ആദ്യം നയൻതാരക്ക് മലയാള സിനിമയിൽ തന്നെ അവര് എൻട്രി ചെയ്തപ്പോൾ തന്നെ സൗണ്ട് കൊടുത്തത് അമ്മയാണ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവര് റീ എൻട്രി നടത്തിയപ്പോ നയൻതാരക്ക് ഡബ് ചെയ്തത് താങ്കളാണ്. രണ്ടു ദിവസം ബ്രേക്ക് ഉള്ളതുകൊണ്ട് എന്റെ കൂടെ വന്നതായിരുന്നു അവളത്തേക്ക് ഭാസ്കർ റാസ്കലിൽ. അപ്പം നയൻസിന്റെ ആ ലുക്കൊക്കെ കണ്ടപ്പോ നല്ല ഭയങ്കര അടിപൊളി ലുക്കല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇക്ക മോളുടെ വോയിസ് കുറച്ചുകൂടെ ഒരു യൂത്തും ഉണ്ടാവും, ഒരു ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് സ്റ്റൈൽ ഉണ്ട് അവളുടെ വോയിസിന്. അപ്പൊ ഞാൻ പറഞ്ഞു അവരുടെ ആ ഫിഗറിന് കുറച്ചുകൂടെ അതായിരിക്കും നല്ലത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇക്ക പറഞ്ഞു അല്ല അല്ല അത് ഒരു കുട്ടിയുടെ അമ്മയാണ്, പിന്നെ അനീക അല്ലേ ആ മോളല്ലേ ആ കുട്ടി ഇന്ന് നായികയാണ്, ആ കുട്ടിയുടെ അമ്മയായിട്ടാണ്. അപ്പൊ അത്രയും ഒരു ഒരു പവർഫുൾ ആയിട്ട് ഡബ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അവള് കുഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കായിക്ക, എനിക്ക് എനിക്ക് ചെയ്യാൻ അങ്ങോട്ട് മനസ്സ് വരുന്നില്ല. അത്രയും പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെ ആ ലുക്ക് കണ്ടപ്പോ എനിക്ക് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ചെയ്യണം തോന്നി. അപ്പം ഞാൻ പറഞ്ഞു മോളുടെ വോയിസ് കുറച്ചുകൂടെ ആപ്റ്റ് ആയിരിക്കും. അപ്പം ഇക്ക പറഞ്ഞു ശരി എന്നാ പിന്നെ നീ ഒരു സീന് ഡബ് ചെയ്ത് വെച്ചിട്ട് എന്നെ കേൾപ്പിക്കും, ഞാൻ അപ്പോഴേക്കൊന്ന് എഡിറ്റിങ്ങിൽ പോയിട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി പോയിട്ട് വരുമ്പോഴേക്കും ഒരു സീന് ചെയ്ത് വെച്ച് അദ്ദേഹം കണ്ടു, അസിസ്റ്റൻസിനോടൊക്കെ ചോദിച്ചു കൊള്ളാമല്ലേ നന്നായിട്ടുണ്ട് അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ശരിയത് മെച്ചൂരിറ്റി കുറയാതെ ശ്രീജ തന്നെ ഇരുന്ന് ഡബ് ചെയ്യിപ്പിക്കണം, അതിൽ യാതൊരു കോംപ്രമൈസും പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ തന്നെ ഇരുന്ന് കണ്ടക്ട് ചെയ്ത് അവളെ തോലുരിച്ച് ഇരിച്ച് ഡബ് ചെയ്യിപ്പിച്ചത്. അമ്മയ്ക്ക് പണിയോ എനിക്ക് പണി കിട്ടി, ഒരു കറക്ഷനേ വന്നുള്ളൂ ഇക്കെ കണ്ടിട്ട്. ആകെ കൂടെ ഒന്ന് കുറച്ചുകൂടെ ദേഷ്യം വേണം എന്നുള്ള ഒരു സീന് മാത്രം, വേറെ ഒന്നും കറക്ഷൻ പറഞ്ഞില്ല. അതിനുശേഷം പിന്നെ നയൻതാരയുടെ മലയാള സിനിമയിലൊക്കെ ഫുള്ള് ഡബ് ചെയ്യാൻ തുടങ്ങിയത് ഇദ്ദേഹമല്ലേ. മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവര് താങ്ക് യു എന്നൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ അവര് ചെയ്യുന്ന ആഡ്സിനും അടുത്തടുത്ത സിനിമക്കൊക്കെ റെഫർ ചെയ്തിട്ടുണ്ട്. ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് അല്ല ടാറ്റാ സ്കൈ, പിന്നെ ഏതൊക്കെയോ ആഡ്സ് അവർ ചെയ്യുന്നുണ്ട്. സോ സംടൈംസ് ബോംബെയിൽ നിന്ന് കോള് വരുമ്പോൾ ഈ ആഡ് ഏജൻസി ആണല്ലോ വിളിക്കുക. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ നമ്പർ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അല്ല മാം പറഞ്ഞതാണ്, നയൻതാര മാം പറഞ്ഞതാണ് ഇങ്ങനെ മലയാളം എന്തെങ്കിലും നിങ്ങളെ വിളിക്കണം. അവരെന്നെ മാറുന്നു.